കൃഷ്ണ ഹരേ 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 രാം രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവസ്വന്ത ഹരേ കൃഷ്ണ വാജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇപ്പൊ നമ്മളിന്ന് രണ്ടാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായത്തിലെ 8ാമത്തെ ശ്ലോകം തൊട്ടല്ലേ നമ്മൾ എടുക്കേണ്ടതെന്ന്. ഇന്നലെ 6ഉം 7ഉം നമ്മൾ എടുത്തു അല്ലെ. 2 ശ്ലോകം അല്ലേ ഇന്നലെ എടുത്തത്. വലിയ ഭാവാർത്ഥായിരുന്നു 2 അല്ലെ. 6ാമത്തെ ഇന്നലെ നമ്മൾ എടുത്തത്. ഇന്നലത്തെ ശ്ലോകത്തില് നമ്മൾ എന്താ പറഞ്ഞത്? 6ാമത്തെ ശ്ലോകത്തില് പരമാത്മാവിനെ ആരാധിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞത്. ഭൗതികമായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തി നേടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ളതാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. ഏത് ഭഗവാനെ പറഞ്ഞത്? നമ്മളെ ഹൃദയത്തിലിരിക്കുന്ന ആ പരമാത്മാവായിട്ടിരിക്കുന്ന ആ ഭഗവാൻ എങ്ങനെയാണ്? ശാശ്വതനായിട്ടുള്ളതാണ്, അനന്തനായിട്ടുള്ളതാണ്. ആ ഭഗവാനെയാണ് ആരാധിക്കേണ്ടതെന്ന് പറഞ്ഞു. ഭൗതികമായിട്ടുള്ള എല്ലാ മായകളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും, അതായത് കുടുംബം, ധനം, പദവി ഇതിലൊന്നും മുഴുകാതെ നമ്മൾ എന്ത് ചെയ്യണം? ഹൃദയത്തിലിരിക്കുന്ന ആ പരമാത്മാവിനെ ധ്യാനിക്കണം എന്നാണ് പറയുന്നത്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമ്മുടെ ഈ ഭക്താവസ്ഥയ്ക്ക്, ജന്മ മൃത്യു ജരാവ്യാധി അതിൽ നിന്ന് മാറ്റം വരാനായിട്ട്, അറുതി വരുത്താനായിട്ട് സാധിക്കുള്ളൂ എന്ന് കണ്ടു. നമ്മൾ എങ്ങനെ ആഗ്രഹിക്കണം എന്ന് പറഞ്ഞു. ഒരു കുഞ്ഞെപ്പോഴും അമ്മയെ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ എപ്പോഴും ഭഗവാനെ ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കണം. നമ്മൾ ഭഗവാന്റെ സന്നിധിയിലേക്ക് പോകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കണം. അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കിട്ടുന്നതെന്നും നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് ഭൗതികമായിട്ടുള്ള എല്ലാത്തിൽ നിന്നും മോചനം നേടി നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ആ ശ്ലോകത്തിൽ കണ്ടത്. 7ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് എന്താണ്? ഭൗതികവാദികൾ അവരുടെ കർമ്മത്തിന്റെ ഫലങ്ങൾ കാരണം ദുരിതപൂർണമായിട്ടുള്ള വൈതരണി നദിയിൽ പതിക്കുന്നതായിട്ട് അത് മനസ്സിലാക്കിയിട്ടും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭൗതികമായ താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങളിൽ സമയം പാഴാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ മനോഭാവം അത് നമ്മൾ മാറ്റണം എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ എന്ത് ചെയ്യാണ്? ദേവന്മാരിൽ അല്ലെങ്കിൽ ഭൗതികമായ സുഖങ്ങളിൽ ആകൃഷ്ടരായിക്കൊണ്ട് നമ്മൾ അതിന്റെ പിന്നാലെ പായാണ് ചെയ്യുന്നത്. അപ്പൊ അത് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. അത് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനാല് ഉന്നതമായിട്ടുള്ള ചിന്ത, അതായത് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. അപ്പൊ മനസ്സ് സ്വാഭാവികമായിട്ടും എന്താണ്? ഭഗവത് കാര്യങ്ങളിൽ വ്യാപരിപ്പിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാല് നമുക്ക് എന്ത് സാധിക്കും? പരമാത്മാവിനെ ധ്യാനിച്ചുകൊണ്ട് പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ സുഖദുഃഖങ്ങൾക്കെല്ലാം എല്ലാത്തിനും അറുതി വരുത്താനും സാധിക്കും. അപ്പൊ ആകെ ഒരു മോക്ഷമാർഗം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിക്കുക എന്നുള്ളത് മാത്രമാണ് എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ടുള്ള ഒരു വഴി എന്നുള്ളത് നമുക്ക് ആ ശ്ലോകത്തിൽ പറഞ്ഞുതരാണ്.
പിന്നെ അതിലെന്താ പറഞ്ഞ ഭഗവാന്റെ നമ്മൾ മുന്നത്തെ അധ്യായത്തിൽ കണ്ടില്ലേ, ഭഗവാന്റെ വിരാട് രൂപത്തെ ധ്യാനിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇതിലിവിടെ പറഞ്ഞെന്താണ്, അതിനേക്കാളും ഉപരിയായിട്ട് ഭഗവാൻ സർവ്വവ്യാപിയായിട്ടുള്ള പരമാത്മാവിനെ ധ്യാനിക്കുന്നതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകത്തിൽ നോക്കാം എന്താ പറയുന്നത്, പരമാത്മാവിനെ എങ്ങനെ ധ്യാനിക്കണം എന്നുള്ളതൊക്കെയാണ് അടുത്ത ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ശ്ലോകം 8. ഹരേ കൃഷ്ണ. 13 ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിത് സ്വദേഹാന്തർഹൃദയാവകാശേ പ്രാദേശമാത്രം പുരുഷം വസന്തം ചതുർഭുജം കഞ്ചരഥാംഗശംഖ ഗദാധരം ധാരണയാ സ്മരന്തി. കേചിത് സ്വദേഹാന്തർഹൃദയാവകാശേ പ്രാദേശമാത്രം പുരുഷം വസന്തം ചതുർഭുജം കഞ്ചരഥാംഗശംഖ ഗദാധരം ധാരണയാ സ്മരന്തി. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഹൃദയാവകാശേ പ്രാദേശമാത്രം പുരുഷം വസന്തം ചതുർഭുജം കഞ്ചരതാംഗശങ്ക ഗദാധരം ധാരണയാ സ്മരന്തി. സ്വദേഹാന്തർഹൃദയാവകാശേ പ്രദേശമാത്രം പുരുഷം വസന്തം ചതുർഭുജം കഞ്ചരതാംഗശങ്ക ഗദാധരം ധാരണയാ സ്മരന്തി. സ്വദേഹാന്തർഹൃദയാവകാശ പ്രദേശമാത്രം പുരുഷം വസന്തം ഗദാധരം ധാരണയാ സ്മരന്തി. കേചിത് മറ്റുള്ളവർ, സ്വദേഹ അന്ത ദേഹത്തിനുള്ളിൽ, ഹൃദയ അവകാശെ ഹൃദയ ഭാഗത്ത്, പ്രാദേശമാത്രം 8 ഇഞ്ച് മാത്രമുള്ള പുരുഷം പരമദിവ്യോത്തമ പുരുഷൻ വസന്തം വസിക്കുന്നു. ചതുർഭുജങ്ങളാൽ, കഞ്ച താമര, ഗദാംഗ രഥചക്രം, ശംഖ് ഗദാധരം കയ്യിൽ ഗദയുമേന്തി, ധാരണയ അവിധം സങ്കല്പിച്ചുകൊണ്ട്, സ്മരന്തി അദ്ദേഹത്തെ സ്മരിക്കണം അഥവാ ധ്യാനിക്കണം. അപ്പോൾ ഇവിടെ പരമാത്മാവിനെ ധ്യാനിക്കേണ്ടതിനെ കുറിച്ച് പറയാണ്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വശരീരത്തിൽ ഹൃദയാന്തർഭാഗത്ത് 8 ഇഞ്ച് മാത്രമുള്ള യഥാനുക്രമം ശംഖ്, ചക്ര, താമര, ഗദ യഥോട് ഗദാധാരിയായ ചതുർബാഹുക്കളുള്ള പരമദിവ്യോത്തമ പുരുഷനെ മറ്റുള്ളവർ സങ്കല്പിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് സ്വന്തം ശരീരത്തില് ഹൃദയാന്തർഭാഗത്ത് വലിപ്പം പറയുന്നുണ്ട് 8 ഇഞ്ച് മാത്രം വലിപ്പമുള്ള 8 ഇഞ്ച് മാത്രമുള്ള യഥാനുക്രമം ശംഖ്, ചക്രം, താമര, ഗദ ചതുർബാഹുക്കളുള്ള പരമദിവ്യോത്തമ പുരുഷനെ മറ്റുള്ളവർ സങ്കല്പിക്കുന്നു. അപ്പോൾ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ ധ്യാനിക്കണം. ഏത് രൂപത്തിലുള്ള ഏത് പേരിലുള്ള ഭഗവാനെയാണ് പറയുന്നത്? ഇവിടെ ശംഖ്, ചക്ര, നമ്മൾ ഗദാപത്മം പറയുന്നുണ്ട്. ഇവിടെ പറഞ്ഞത് ശംഖ്, ചക്ര, പത്മം, ഗദ, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓർഡർ. ആ ഭഗവാന്റെ പേര് നമുക്ക് താഴെ നോക്കാം. പരമദിവ്യോത്തമ പുരുഷനെ സങ്കല്പിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഓരോ ജീവസത്തയുടെയും ഹൃദയാന്തർഭാഗത്ത് സർവ്വവ്യാപിയായ പരമദിവ്യോത്തമ പുരുഷൻ പരമാത്മാവ് വസിക്കുന്നു. ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് കേന്ദ്രീകൃതനായ പരമദിവ്യോത്തമ പുരുഷന്റെ പ്രമിതി വിരിച്ചുവെച്ച കൈയുടെ മോതിര വിരൽ മുതൽ തള്ളവിരൽ വരെയാണ്. പുരുഷന്റെ പ്രമിതി വിരിച്ചുവെച്ച കൈയുടെ മോതിര വിരൽ മുതൽ തള്ളവിരൽ വരെയാണ്. 8 ഇഞ്ച്, ഏകദേശം 8 ഇഞ്ച് മാത്രമാണ്. ഇവിടെ പറയുന്നത് ഓരോ ജീവസത്തയുടെ ഹൃദയാന്തർഭാഗത്ത് സർവ്വവ്യാപിയായ പരമദിവ്യോത്തമ പുരുഷൻ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട്. ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന, അതായത് കേന്ദ്രീകൃതനായ പരമദിവ്യോത്തമ പുരുഷന്റെ പ്രമിതി എന്താണ് പറഞ്ഞത്? വിരിച്ചു വെച്ച കൈയുടെ മോതിരവിരൽ മുതൽ തള്ളവിരൽ വരെയാണ് എന്ത് ഭഗവാന്റെ ആ വലിപ്പം പറയുന്നത് അല്ലെ. അതിലിരിക്കുന്ന ഭഗവാൻ എത്രത്തോളം ഉണ്ടെന്നാണ് പറയുന്നത്. ഏകദേശം 8 ഇഞ്ച് മാത്രയാണ്. ഏകദേശം 8 ഇഞ്ച് മാത്രയാണ് ആ വലിപ്പം പറയുന്നത്. ഈ ശ്ലോകത്തിൽ വിസ്തരിച്ചിരിക്കുന്ന ഭഗവാന്റെ താഴത്തെ
വലതു കൈയിൽ നിന്നും മുകളിലേക്ക് തുടങ്ങി ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്ന ഭഗവാന്റെ താഴത്തെ വലതു കൈയിൽ നിന്ന്, അപ്പൊ ചതുർഭുജം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ 4 കൈകളുണ്ട്. അപ്പൊ അതില് വലതു കൈയില് താഴത്തെ കൈയിൽ നിന്നും തുടങ്ങി മുകളിലേക്ക്. അപ്പൊ താഴത്തെ വലതു കൈ, മുകളിലത്തെ വലതു കൈ, പിന്നെ ഇടതുഭാഗത്തെ താഴത്തെ കൈ വരെ, താഴത്തെ കൈ അതായത് മുകളിലത്തെ കൈയും ഇടതുഭാഗത്തുള്ള താഴത്തെ കൈ വരെ യഥാനുക്രമം താമര, ചക്രം, ശംഖ്, ഗദ എന്നിവ ധരിച്ച രൂപത്തെ ജനാർദ്ദനൻ അല്ലെങ്കിൽ ജനങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ സമ്പൂർണമായ അംശം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാന്റെ ഏത് പേരാണ് പറയുന്നത്? ജനാർദ്ദനനാണ് പറയുന്നത്. അതായത് എവിടെ നിന്ന് തുടങ്ങിയിട്ട് വലതുവശത്ത് താഴത്തെ വലതു കൈയിൽ നിന്ന് തുടങ്ങി മുകളിലത്തെ വലതു കൈ, പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പൊ താഴത്തെ വലതു കൈയിൽ എന്താണ്? താമര, മുകളിലത്തെ വലതു കൈയില് ചക്രം, ഇടതുവശത്തെ മുകളിലത്തെ കയ്യില് ശംഖ്, താഴത്തെ കയ്യില് ഗദ. അത് പിടിച്ചിരിക്കുന്ന ഭഗവാന്റെ ആ രൂപത്തെ എന്ത് പറയും? ജനാർദ്ദനൻ എന്ന് പറയും. അങ്ങനെ ജനങ്ങളെ നിയന്ത്രിക്കുന്ന ആ ഭഗവാനെയാണ് ഇവിടെ എന്ത് പറയുന്നത്? ധ്യാനിക്കുന്നത്. മാത്രമല്ല അവ ഭിന്ന രൂപത്തിൽ പരമദിവ്യോത്തമ പുരുഷൻ, അച്യുതൻ, നരസിംഹം, ത്രിവിക്രമൻ, ഋഷികേശൻ, കേശവൻ, മാധവൻ, അനിരുദ്ധൻ, പ്രദ്യുപ്നൻ, സംഘർഷണൻ, ശ്രീധരൻ, വാസുദേവൻ, ദാമോദരൻ, ജനാർദ്ദനൻ, നാരായണൻ, ഹരി, പത്മനാഭൻ, വാമനൻ, മധുസൂദനൻ, ഗോവിന്ദൻ, കൃഷ്ണൻ, വിഷ്ണുമൂർത്തി, അധോക്ഷജൻ, ഉപേന്ദ്രൻ എന്നിങ്ങനെ അറിയപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ 24 നാമങ്ങളാണ് ഈ പറഞ്ഞത്. നമ്മള് ഭഗവാന്റെ 24 നാമങ്ങൾ, അതായത് ഈ ശംഖ്, ചക്ര, ഗദാ, പത്മം പിടിച്ചിരിക്കുന്ന ആ പൊസിഷൻ അതിന് മാറുന്നതനുസരിച്ച് ഭഗവാന്റെ നാമങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന 24 നാമങ്ങള്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ ഭഗവാന്റെ ഓരോരുത്തരുടെയും പേരുകൾ പറയുന്നത്. നമ്മളിപ്പോ പറഞ്ഞു ഇവിടെ ജനാർദ്ദനൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പറഞ്ഞു? മുകളിലത്തെ വലതുവശത്തെ താഴത്തെ കയ്യിൽ നിന്ന് തുടങ്ങിയിട്ടില്ല. അപ്പൊ താമര, സുദർശനചക്രം, ശംഖ്, ഗദ ധരിച്ചിരിക്കുന്ന ഭഗവാന്റെ ആ രൂപത്തെ ജനാർദ്ദനൻ എന്ന് പറയും. അതേപോലെ തന്നെ ഇപ്പൊ കേശവൻ എന്ന് പറഞ്ഞാല് താഴത്തെ കയ്യില് പത്മം, താമര, മുകളിലെ ശംഖ്, പിന്നെ ചക്രം, പിന്നെ ഗദ ധരിച്ചു കഴിഞ്ഞാൽ കേശവൻ എന്ന് പറയും. അതേപോലെ തന്നെ എല്ലാത്തിനും ആ ഓർഡറിലുണ്ട്. കേശവൻ, നാരായണൻ, മാധവൻ, ഗോവിന്ദൻ, വിഷ്ണു, മധുസൂദൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് 24 നാമങ്ങൾ പറയുന്നത്. അതിന് ശ്ലോകം ഉണ്ട് പറയാനായിട്ട്. കേശവ, നാരായണ, മാധവ, ഗോവിന്ദ, വിഷ്ണു, മധുസൂദന, ത്രിവിക്രമ, വാമന, ശ്രീധര, ഋഷികേശ, പത്മനാഭ, ദാമോദര, സംഘർഷണ, വാസുദേവ, പ്രദ്യുപ്നാനിരുദ്ധ, പുരുഷോത്തമ, അധോക്ഷജ, നരസിംഹ, അച്യുത, ജനാർദ്ദന, ഉപേന്ദ്ര, ഹരി, ശ്രീകൃഷ്ണ നമോസ്തുതേ. അതാണ് പറഞ്ഞത്. അപ്പൊ 24 പേരുകളാണ് പറയുന്നത്. അത് നമ്മൾ ഈ പറഞ്ഞ ഓർഡറിൽ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ശംഖ്, ചക്ര, ഗദാ, പത്മം അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് ഭഗവാന്റെ നാമങ്ങളും മാറുന്നു. 24 രൂപങ്ങളിൽ കേന്ദ്രീകൃതമായിട്ട് അറിയപ്പെടുന്നു. ഈ 24 രൂപങ്ങളിലുള്ള കേന്ദ്രീകൃത പരമദിവ്യോത്തമ പുരുഷനെ ഗ്രഹവ്യൂഹങ്ങളുടെ ഭിന്ന ഭാഗങ്ങളിൽ ആരാധിക്കുന്നു. അപ്പോൾ ഇവരാണ് വൈകുണ്ഠ ലോകങ്ങളിൽ ഇരിക്കുന്ന 24 പേര്. ഈ 24 രൂപങ്ങളിലുള്ള കേന്ദ്രീകൃത പരമദിവ്യോത്തമ പുരുഷനെ ഗ്രഹവ്യൂഹങ്ങളുടെ ഭിന്ന ഭാഗങ്ങളിൽ പല ഗ്രഹങ്ങളിലും പല ഭാഗങ്ങളിലും ആരാധിക്കുകയാണ്. മാത്രമല്ല ഓരോ വ്യൂഹത്തിലും പരവ്യോമം എന്ന് വിശേഷിപ്പിക്കുന്ന ആധ്യാത്മിക മണ്ഡലത്തിൽ ഓരോ വ്യത്യസ്ത വൈകുണ്ഠ ലോകമുള്ള ഒരു ഭഗവത് അവതാരമുണ്ട്. അപ്പോൾ ഓരോ ഗ്രഹവ്യൂഹങ്ങളിലും എന്തുണ്ട്? പരവ്യോമങ്ങളുണ്ട്, വൈകുണ്ഠ ലോകങ്ങളുണ്ട്. ആ വൈകുണ്ഠ ലോകങ്ങളിലെല്ലാം വ്യത്യസ്ത വൈകുണ്ഠ ലോകമുള്ള ഒരു ഭഗവത് അവതാരമുണ്ട്. അവിടെയൊക്കെ ആരുണ്ട്? ഈ ഭഗവത് അവതാരങ്ങള് അവിടെയുണ്ട്. അനേകായിരക്കണക്കിന് കോടിക്കണക്കിന് വിഭിന്ന ഭഗവത് രൂപങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പറയാനായിട്ട് തന്നെ പറ്റില്ല, അത്രയധികം എന്തുണ്ട്? ഭഗവാന്റെ പല രൂപങ്ങളുണ്ട്. അവയിൽ ഓരോന്നിനും ആധ്യാത്മിക മണ്ഡലത്തിൽ ഒരു പ്രത്യേക വൈകുണ്ഠ ലോകവുമുണ്ട്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും എന്തുണ്ട്? ഭഗവാന്റെ എത്ര രൂപങ്ങളുണ്ടോ എല്ലാവർക്കും വൈകുണ്ഠ ലോകം, മണ്ഡലത്തില് ഒരു പ്രത്യേക വൈകുണ്ഠ ലോകം അവർക്കുണ്ട്. ഭൗതിക ആകാശം എന്നത് ഒരു ആധ്യാത്മിക മണ്ഡലത്തിൽ നിന്നും പൊട്ടിക്കിളർന്ന ഒരു ശകലം അഥവാ ഖണ്ഡം മാത്രമാണ്. അപ്പോൾ ഈ ഭൗതിക ആകാശം എന്ന് പറയുന്നത് ഈ ആധ്യാത്മിക മണ്ഡലത്തിൽ നിന്നും പൊട്ടിക്കിളർന്നിട്ട് ഒരു ശകലം അല്ലെങ്കിൽ ഒരു ഖണ്ഡം മാത്രമാണ്. നമുക്കറിയില്ല 4 ഭാഗത്തില് 3 ഭാഗം ആധ്യാത്മിക ലോകം, 1 ഭാഗം മാത്രമേ എന്ത് വരുന്നുള്ളൂ? ഭൗതിക ലോകം വരുന്നുള്ളൂ. അത്രയും കുറവാണത്. ഭൗതിക ലോകത്തെ ഒരു പുരുഷാകാരത്തിനും അദ്ദേഹത്തോട് തുലനം ഇല്ലെങ്കിലും ഭഗവാൻ പുരുഷൻ അഥവാ പുരുഷാസ്വാദകനായി വർത്തിക്കുന്നു. അപ്പോൾ ഈ ഭൗതിക ലോകത്തെ
ഒരു പുരുഷാവതാരത്തിനും എന്തില്ല, അദ്ദേഹത്തിനോട് തുലനമില്ലെങ്കിലും ഭഗവാൻ പുരുഷൻ അഥവാ പുരുഷ ആസ്വാദകനായിട്ട് വർത്തിക്കുന്നു. എന്നാൽ അത്തരം എല്ലാ ആകാരങ്ങളും അന്യോന്യം ഭിന്നമല്ലാത്ത അദ്വൈതങ്ങളാണെന്ന് മാത്രമല്ല, അവ ഓരോന്നും നിത്യയൗവനങ്ങളുമാണ്. ചതുർബാഹുക്കളുള്ള തരുണമായ ഭഗവാൻ താഴെ വർണ്ണിച്ചിരിക്കുന്ന വിധം അതിമനോഹരമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഭഗവാൻ എങ്ങനെയാണ്? എപ്പോഴും നിത്യയൗവനാണ്. ചതുർബാഹുക്കളുള്ള ആ തരുണമായിട്ടുള്ള ഭഗവാൻ താഴെ വർണ്ണിച്ചിരിക്കുന്ന വിധത്തില് അതിമനോഹരമായിട്ട് ഭഗവാൻ അലങ്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്? ഭഗവാനെ കുറിച്ച് നോക്കാം. ശ്ലോകം 9. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രസന്ന വക്രം നളിനായ തേക്ഷണം കദംബ കിഞ്ചൽ കപിശങ്കവാസസം ലസൻ മഹാരത്ന ഹിരൺമയാംഗദം സ്ഫുരൻ മഹാരത്ന കിരീട കുണ്ഡലം പ്രസന്ന വക്രം നളിനായ ദേഷണം കദംബ കിഞ്ചൽ കപിശങ്കവാസസം ലസൻ മഹാരത്ന ഹിരൺമയാംഗദം സ്ഫുരൻ മഹാരത്ന കിരീട കുണ്ഡലം. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ. ീടകുണ്ഡലം പ്രസന്നവക്രനളിനായ ദേക്ഷണം ഹരേ കൃഷ്ണ. പ്രസന്നമായ സന്തോഷം പ്രകടിപ്പിക്കുന്ന വക്രം നളിന ആചത താമര ഇതളുകൾ പോലെ വിടർന്ന ഈക്ഷണം നേത്രങ്ങൾ കദംബ പൂവ് കിഞ്ചൽക്ക കാവി പിശങ്ക വാസസം വസ്ത്രങ്ങൾ ലസ തൂങ്ങിക്കിടക്കുന്ന മഹാരത്ന അമൂല്യമായ രത്നങ്ങൾ ഹിരണ്യമയ സ്വർണത്താൽ നിർമ്മിച്ച അംഗദം ആഭരണം സ്ഫുരിക്കുന്ന മഹാരത്ന അമൂല്യമായ രത്നങ്ങൾ കിരീടം കുണ്ഡലങ്ങൾ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. അദ്ദേഹത്തിന്റെ പ്രസന്നമായ വക്രം സന്തോഷം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ നേത്രങ്ങൾ താമരയിതകൾ പോലെ വിരിഞ്ഞതും ഉടയാടകൾ അമൂല്യമായ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചതും കദംബ പൂവിന്റെ മഞ്ഞ നിറം പോലെ പീതവർണ്ണമാർന്നതുമാണ്. ആഭരണങ്ങൾ മുഴുവനും സ്വർണം കൊണ്ട് നിർമ്മിച്ചതും രത്നം പതിപ്പിച്ചതുമാകുന്നു. മാത്രവുമല്ല, അദ്ദേഹം ഉജ്ജ്വലമായി വെട്ടിത്തിളങ്ങുന്ന കിരീടവും കർണകുണ്ഡലങ്ങളും അണിഞ്ഞിരിക്കുന്നു. ഇവിടെ ആ പരമാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ പ്രസന്നമായ വക്രം സന്തോഷം പ്രകടിപ്പിക്കുന്നതാണ്. എപ്പോഴും സന്തോഷത്തോടെയാണ് നമ്മൾ ഭഗവാനെ കാണുന്നത്, അല്ലെ? അദ്ദേഹത്തിന്റെ നേത്രങ്ങള് താമര ഇതളുകൾ പോലെ വിരിഞ്ഞതാണ്. ഉടയാടകള് അമൂല്യമായ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചതും കദംബ പൂവിന്റെ മഞ്ഞ നിറം പോലെ പീതവർണ്ണമാർന്നതുമാണെന്ത്? ഭഗവാന്റെ ഉടയാടകള്. ആഭരണങ്ങൾ മുഴുവനും സ്വർണം കൊണ്ട് നിർമ്മിച്ചതും രത്നം പതിപ്പിച്ചതുമാണ്. മാത്രമല്ല, അദ്ദേഹം ഉജ്ജ്വലമായി വെട്ടിത്തിളങ്ങുന്ന കിരീടവും കർണകുണ്ഡലങ്ങളും അണിഞ്ഞിട്ടുണ്ട്. ശ്ലോകം 10. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉന്നിദ്രഹൃത് പങ്കജ കർണികാലയേ യോഗേശ്വരാസ്ഥാപിത പാദ പല്ലവം ശ്രീലക്ഷണം കൗസ്തുഭരത്ന കന്ധരം അമ്ലാന ലക്ഷ്മ്യാ വനമാലയാജിതം. ഉന്നിദ്രഹൃത് പങ്കജ കർണികാലയേ യോഗേശ്വരാസ്ഥാപിത പാദ പല്ലവം ശ്രീലക്ഷണം കൗസ്തുഭരത്ന കന്ധരം അമ്ലാന ലക്ഷ്മ്യാ വനമാലയാജിതം. ചൊല്ലാം. ഈശ്വരാസ്ഥാപിത പാദപല്ലവം
ദർശനം ദേവീശ്വരാസ്താപിതപാദപല്ലവം വിലക്ഷണം കൗസ്തുഭരത്നന്ദനം ആനലക്ഷ്മ്യാവനം ഹരേ കൃഷ്ണ. ഉന്നിദ്ര പ്രഫുല്ലമായ ഹൃദയം പങ്കജം കർണിക ആലയെ പുഷ്പദല മണ്ഡലത്തിൽ യോഗ ഈശ്വര മഹായോഗീശ്വരന്മാർ സ്ഥാപിച്ചിരിക്കുന്നു. പാദപല്ലവം പാദപങ്കജം ശ്രീ ഭാഗ്യദേവത അല്ലെങ്കിൽ മനോഹരമായൊരു ഗോവത്സം. ലക്ഷണം അവണ്ണം മുദ്രണം ചെയ്തിരിക്കുന്നു. കൗസ്തുഭരത്നം രത്ന മറ്റ് രത്നങ്ങൾ. കന്ധരം തോളിൽ. അമ്ലാന സർവഥാ ചൈതന്യമുള്ള. ലക്ഷ്മ്യ സൗന്ദര്യം. വനമാലയ പുഷ്പമാലയാൽ. ആചിതം പ്രസരിക്കുക. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം: അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങൾ മഹായോഗീശ്വരന്മാരുടെ താമരപ്പൂ പോലുള്ള ഹൃദയപത്ര മണ്ഡലത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മാറിടത്തിൽ മനോഹരമായൊരു ഗോവത്സം മുദ്രണം ചെയ്ത് കൗസ്തുഭരത്നവും അദ്ദേഹത്തിന്റെ കന്ധരത്തിൽ മറ്റനേകം രത്നങ്ങളുമുണ്ട്. അദ്ദേഹത്തിന്റെ സ്കന്ധം മുഴുവനും നവനവങ്ങളായ അതായത് സർവഥാ ചൈതന്യമുള്ള പൂമാലകൾ അലങ്കരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ പറയുന്നത് അദ്ദേഹത്തിന്റെ പാദാരവിന്ദങ്ങള്, ഭഗവാന്റെ പാദാരവിന്ദങ്ങള് മഹായോഗീശ്വരന്മാരുടെ താമരപ്പൂ പോലുള്ള ഹൃദയപത്ര മണ്ഡലത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ മാറിടത്തില് മനോഹരമായൊരു കോവത്സം മുദ്രണം ചെയ്ത് കൗസ്തുഭരത്നവും അദ്ദേഹത്തിന്റെ കന്ധരത്തില് മറ്റനേകം രത്നങ്ങളും ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ സ്കന്ധം മുഴുവൻ എങ്ങനെയാണ്? സർവഥാ ചൈതന്യമുള്ള പൂമാലകൾ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ശരീരത്തിലെ ആഭരണങ്ങളും പൂമാലകളും ഉടയാടകളും മറ്റെല്ലാ അലങ്കാരങ്ങളും ഭഗവാന്റെ കളയബരത്തിനു സദൃശ്യമാണ്. അവയിൽ ഒന്നുപോലും ഭൗതിക ഘടകങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതല്ല. അപ്പോൾ ഭഗവാനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള എല്ലാതും നമുക്കറിയാം അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അതൊന്നും എന്തല്ല, ഭൗതികമായിട്ടുള്ള ഘടകങ്ങൾ കൊണ്ട് നിർമ്മിച്ചതല്ല. എങ്കിൽ ഭഗവത് കളയബരത്തെ അലങ്കരിക്കാനുള്ള അവസരം അവയ്ക്ക് ലഭിക്കുന്നില്ല. ആ നിലയ്ക്ക് പരമദിവ്യോത്തമ പരവ്യോമത്തിൽ ആധ്യാത്മിക ഭേദങ്ങളെയും വിചിത്രതകളെയും ഭൗതിക വൈവിധ്യങ്ങളിൽ നിന്നും വിവേചിച്ചിരിക്കുന്നു. ഇവിടെ പറയുന്നത് പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ശരീരത്തിലെ ആഭരണങ്ങളും പൂമാലകളും ഉടയാടകളും മറ്റെല്ലാ ആഭരണങ്ങളും ഭഗവാന്റെ കളയബരത്തിന് സദൃശ്യമായിട്ടുള്ളതാണ്. അതൊന്നും തന്നെ ഭൗതിക ഘടകങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതല്ല. എങ്കിൽ ഭഗവത് കളയബരത്തെ അലങ്കരിക്കാനുള്ള അവസരം അവയ്ക്ക് ലഭിക്കുമായിരുന്നില്ല. അപ്പോൾ ഭൗതികമായ ഘടകങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ നിർമ്മിക്കപ്പെട്ടതെങ്കിൽ അവർക്ക് എന്ത് കിട്ടില്ലായിരുന്നു? ഭഗവാന്റെ ഈ കളയബരത്തെ ഭഗവാനെ അലങ്കരിക്കാനുള്ള ഒരു അവസരം ഇതിനൊന്നും കിട്ടില്ലായിരുന്നു. ആ നിലയ്ക്ക് പരവ്യോമത്തിൽ ആധ്യാത്മിക ഭേദങ്ങളെയും വിചിത്രതകളെയും ഭൗതിക വൈവിധ്യങ്ങളിൽ നിന്നും വിവേചിച്ചിരിക്കുന്നു. അപ്പോൾ ആ നിലയ്ക്ക് അപ്പോൾ നമുക്ക് പറഞ്ഞത് എന്താണ്? ഭൗതികമായ ഘടകങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണെങ്കിൽ ഭഗവാനെ അലങ്കരിക്കാനായിട്ട് ഇതിന് സാധിക്കുമായിരുന്നില്ല, അതിനുള്ള അവസരം അവർക്ക് കിട്ടുമായിരുന്നില്ല. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കണം ഇവിടെ എന്താണ്? പരബ്രഹ്മത്തില് അതായത് വൈകുണ്ഠ ലോകത്തിലെ ആധ്യാത്മിക ഭേദങ്ങളും വിചിത്രതകളും എങ്ങനെയാണ്? ഭൗതികമായതിൽ നിന്നും വ്യത്യസ്തമാണെന്നാണ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 11. വിഭൂഷിതം മേഖലയാങ്കുലീയകൈർ മഹാധനൈർനോ പുരകങ്കണാതിഭിഃ സ്നിഗ്ധാമലാകുഞ്ചിത നീലകുന്തളൈർ വിരോചമാനാനഹാസപേശലം വിഭൂഷിതം മേഖലയാങ്കുലീയകൈർ മഹാധനുർനൈനു പുരകങ്കണാതിഭിഃ സ്നിഗ്ധാമലാകുഞ്ചിത നീലകുന്തളൈർ വിരോചമാനാനഹാസപേശലം.
ഹരേ കൃഷ്ണ ചൊല്ലാം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഊഷിതം മേഖലയാങ്കുലീയ മേഖലയാർന്നു പുരകാകം കാടിദിപി കുഞ്ചിത നാമല കുഞ്ചിത നീലകുന്തളർ വിരോചാമനാനൂഷിതം മേഖലയാങ്കുലീയ കൈർമഹാധനറിഞ്ഞോ പുരകാകങ്കണാദിപി നാമല കുഞ്ചിത നീലകുന്തളർ വിരോചമാനാനലഹാസ്പേശലം വിഭൂഷിതം മേഖലയാങ്കുലീയ കൈർമഹാധനോ പുരഗണാദിപി ലോക കുഞ്ചിതാനിലകുന്തളർ ഗോചരാനാനമനഹാസപേശലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിഭൂഷിതം സമൃദ്ധമായി അലങ്കരിച്ച മേഖലയ അരയിൽ ഒരു പുഷ്പഹാരം ധരിച്ച് അങ്കുലീയ കൈ വിരലിൽ മോതിരങ്ങളാലും മഹാധനൈ എല്ലാ വിലപിടിപ്പുള്ളവ നുപുരങ്ങൾ കിലുങ്ങുന്ന പാദസരങ്ങൾ കങ്കണ ആതിപി കങ്കണങ്ങളാലും വളകൾ അതായത് സ്നിഗ്ധമായ മൃദുവായ അമല പരിശുദ്ധമായ അകുഞ്ചിത ചുരുണ്ട നീല നിറമാർന്ന കുന്തളൈ കൂന്തൽ തലമുടി വിരോചമാന അത്യന്തം രമണീയമായ ആനന മുഖം ഹാസ മന്ദഹാസം പേശലം ഭംഗിയുള്ള വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. ശോഭാവഹമായ പുഷ്പഹാരം അരയ്ക്കു ചുറ്റും അണിഞ്ഞും അമൂല്യമായ രത്നങ്ങൾ പതിപ്പിച്ച മോതിരങ്ങൾ വിരലിൽ അണിഞ്ഞും സർവൈശ്വര്യപൂർണനായി അദ്ദേഹം അലങ്കരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പാദസരങ്ങളും കങ്കണങ്ങളും മിനുസമായ ഇളം നീല നിറം കലർന്ന ആകുഞ്ചിതമായ കൂന്തലും മന്ദഹാസം പൊഴിക്കുന്ന പ്രസന്നമായ വദനവും എല്ലാം അത്യന്തം ഹൃദ്യമാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഭഗവാന് എന്താ പറഞ്ഞ ശോഭാവഹമായ പുഷ്പഹാരം അരയ്ക്ക് ചുറ്റും അണിഞ്ഞ് അത്രയും ശോഭമായിട്ടുള്ള പുഷ്പഹാരമാണ് അരയ്ക്ക് ചുറ്റും അണിഞ്ഞിരിക്കുന്നത്. അമൂല്യമായ രത്നങ്ങൾ പതിപ്പിച്ച മോതിരങ്ങൾ വിരലിൽ അണിഞ്ഞ് സർവൈശ്വര്യപൂർണനായിട്ട് അദ്ദേഹം അലങ്കരിച്ചിരിക്കുകയാണ്. അപ്പൊ ഭഗവാന് വളരെയധികം ഐശ്വര്യപൂർണനായിട്ട് ഭഗവാൻ അലങ്കരിച്ചിരിക്കുകയാണ്. പുഷ്പഹാരങ്ങൾ അരയ്ക്ക് ചുറ്റും അണിഞ്ഞും അതുപോലെ തന്നെ അമൂല്യമായ രത്നങ്ങൾ പതിപ്പിച്ച മോതിരങ്ങൾ വിരലിൽ അണിഞ്ഞുകൊണ്ടും അദ്ദേഹത്തിന്റെ പാദസരങ്ങളും കങ്കണങ്ങളും മിനുസമായ ഇളം നീല നിറം കലർന്ന ആകുഞ്ചിതമായ കൂന്തലും മന്ദഹാസം പൊഴിക്കുന്ന പ്രസന്നമായ വദനവും എല്ലാം അത്യന്തം ഹൃദ്യമാണ്. അപ്പൊ ഭഗവാന്റെ പാദസരങ്ങള് കങ്കണങ്ങള് പിന്നെ കൂന്തല് മന്ദഹാസം പൊഴിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസന്നമായ വദനം ഇതെല്ലാം അത്യന്തം ഹൃദ്യമായിട്ടുള്ളതാണ്. ഭാവാർത്ഥം ശീല പ്രഭുപാദിക്ക് ജയ്. മറ്റു ദേവന്മാർക്കെല്ലാം അത്യന്തം ഭംഗിയുള്ള വ്യക്തി പരമദിവ്യോത്തമ പുരുഷനാണെന്നും ആരാധന സുഗമതയ്ക്ക് വേണ്ടിയുള്ള ഭക്തന്റെ സങ്കല്പന മാത്രമല്ല അദ്ദേഹം യഥാർത്ഥത്തിൽ പരമപുരുഷനാണെന്നും നിർവ്യക്തികവാദികളെ പഠിപ്പിക്കാൻ ശ്രീ ശുകദേവ ഗോസ്വാമി ഭഗവാന്റെ ഓരോ അവയവങ്ങളുടെയും അതീന്ദ്രിയ സൗന്ദര്യത്തെ ഒന്നൊന്നായി വർണ്ണിക്കുന്നു. പരമസത്യത്തിന്റെ പരിപൂർണ സത്യത്തിന്റെ നിർവ്യക്തിഗത ഭാവം എന്നത് സൂര്യരശ്മികൾ സൂര്യന്റെ അംശു പ്രസരണം എന്ന പോലെ അദ്ദേഹത്തിന്റെ ദീപ്തിമത്തായ കിരണസ്ഫുരണമാണ്. കൂടെ പറയുന്നത് മറ്റു ദേവന്മാർക്കെല്ലാം അത്യന്തം ഭംഗിയുള്ള വ്യക്തി പരമദിവ്യോത്തമ പുരുഷനാണെന്നും മാത്രമല്ല അത് ആരാധനാ സുഗമതയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ പറയുന്നത്. ഭക്തന്റെ ഒരു സങ്കല്പന മാത്രമല്ല യഥാർത്ഥത്തിൽ ആരാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ അത്രയും സൗന്ദര്യവാനാണ്. അത് നിർവ്യക്തിഗതവാദികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ശുകദേവ ഗോസ്വാമി ഭഗവാന്റെ ഓരോ അവയവങ്ങളെയും അതീന്ദ്രിയ ആ സൗന്ദര്യത്തെ ഒന്നൊന്നായിട്ട് വർണ്ണിക്കണം. അപ്പൊ ഭഗവാന്റെ ഓരോ അവയവങ്ങളുടെയും അതീന്ദ്രിയ സൗന്ദര്യം ഒന്നൊന്നായിട്ട് ഇവിടെ വർണ്ണിക്കുന്നത് എന്തിനു കൂടി വേണ്ടിയിട്ടാണ്? നിർവ്യക്തിഗതവാദികളെ പഠിപ്പിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. ആ പരമസത്യത്തിന്റെ ആ പരിപൂർണ സത്യത്തിന്റെ നിർവ്യക്തിഗത ഭാവം എന്നത് സൂര്യരശ്മികൾ സൂര്യന്റെ അംശുപ്രസരണം എന്ന പോലെ അദ്ദേഹത്തിന്റെ ദീപ്തിമത്തായ കിരണ സ്ഫുരണമാണ്. കൂടെ ഭഗവാന്റെ ആ പരമസത്യത്തിന്റെ ഇവിടെ പറയുന്ന നിർവ്യക്തികവാദികള് ഭഗവാന്റെ ബ്രഹ്മത്തിലാണ് ലയിക്കുന്നത് അല്ലെ. ആ ബ്രഹ്മം എന്ന് പറയുന്നത് എന്താണെന്ന് പറയുന്നു? ബ്രഹ്മം എന്ന് പറയുന്നത് അതായത് നിർവ്യക്തിഗത ഭാവം എന്ന് പറയുന്നത് സൂര്യരശ്മികൾ സൂര്യന്റെ അംശുപ്രസരണം പോലെ ഭഗവാന്റെ ദീപ്തിമത്തായ കിരണസ്ഫുരണമാണെന്ത് ഈ ഭഗവാന്റെ ആ ബ്രഹ്മസങ്കല്പം. നിർവ്യക്തിഗത ഭാവം എന്ന് പറയുന്നത് ഭഗവാന്റെ ദീപ്തിമത്തായ കിരണ സ്ഫുരണമാണ്, ഭഗവാന്റെ ജ്യോതിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ശ്ലോകം 12. അധീനലീല ഹസിതേക്ഷണോല്ലസത് ഭ്രൂഭംഗ സംസൂചിത ഭൂര്യനുഗ്രഹം. 2 വരി ചൊല്ലിട്ട് അപ്പുറത്ത് പോകാം. അധീനലീല ഹസിതേക്ഷണോല്ലസത് ഭ്രൂഭംഗ സംസൂചിത ഭൂര്യനുഗ്രഹം. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഈക്ഷതേ ചിന്താമയമേനമീശ്വരം യാവാൻ മനോധാരണയാവതിഷ്ഠതേ. ഈക്ഷതേ ചിന്താമയമേനമീശ്വരം യാവൻ മനോധാരണയാവതിഷ്ഠതേ. ചൊല്ലാം. ഓം നമോ മേനമീശ്വരം യാവൻ മനോധാരണയാ ഹരേ കൃഷ്ണ. അധീന അതീവ ഉദാരാത്മാവായ അധീന എന്ന് വെച്ചാൽ അതീവ ഉദാരാത്മാവായ ലീലകൾ ഹസിത പുഞ്ചിരിച്ചുകൊണ്ട് ഈക്ഷണ മേൽ കടാക്ഷിച്ചുകൊണ്ട് ഉല്ലസത് പ്രദീപ്തമായ ഭ്രൂഭംഗ പുരികങ്ങളാൽ അടയാളം കാട്ടി അറിയിക്കുന്ന സംസുചിത സൂചിപ്പിക്കുന്നു ഭൂരി വിശാലമായ അനുഗ്രഹം ഈക്ഷതേ ഒരുവൻ തീർച്ചയായും ഏകാഗ്രമാകണം ചിന്താമയം അതീന്ദ്രിയമായ ഏനം ഈ സവിശേഷമായ ഈശ്വരം പരമപുരുഷോത്തമനായ പരമോന്നത ഭഗവാൻ യാവാൻ അങ്ങനെയാകുന്നതുവരെ മനസ്സ് ധാരണയ ധ്യാനത്താൽ അവതിഷ്ഠതയെ സ്ഥിരീകരിക്കാൻ കഴിയുന്നു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഭഗവാന്റെ ഉദാരചേതസാർന്ന ലീലകളും മന്ദഹസിക്കുന്ന വദനത്തിലെ പ്രദീപ്തമായ ദ്യുതിയുമെല്ലാം അദ്ദേഹത്തിന്റെ വിശാലമായ അനുഗ്രഹത്തിന്റെ സൂചനകളാണ്. ആകയാൽ ധ്യാനത്തിലൂടെ അദ്ദേഹത്തിൽ മനസ്സ് സ്ഥിരീകൃതമാകുന്നതുവരെ ഒരുവൻ ഭഗവാന്റെ സർവാതിശയമായ അതീന്ദ്രിയ രൂപത്തിൽ നിശ്ചയമായും ഏകത്ര കേന്ദ്രീകരിക്കണം. ഇവിടെ നമ്മൾ ഭഗവാനെ കേന്ദ്രീകരിക്കണം, മനസ്സ് ഭഗവാനിൽ കേന്ദ്രീകരിക്കുക. എങ്ങനെയാണ്? ഭഗവാന്റെ ഉദാരഛേദസാർന്ന ലീലകള്, മന്ദഹസിക്കുന്ന വദനത്തിലെ പ്രദീപ്തമായ ദ്യുതി എന്ന് വെച്ചാൽ എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? പ്രസന്നത, വദനത്തിലെ പ്രദീപ്തമായിട്ടുള്ള ഒരു ഐശ്വര്യം, പ്രസന്നതയൊക്കെ ആയിരിക്കാം. അദ്ദേഹത്തിന്റെ വിശാലമായ അനുഗ്രഹത്തിന്റെ സൂചനകളാണ്. ഇതെല്ലാം എന്താണ്? ഭഗവാന്റെ എപ്പോഴും മന്ദസ്മിതം പൂകിക്കൊണ്ടിരിക്കുന്നതാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ അനുഗ്രഹത്തിന്റെ സൂചനകളാണ് ഇതെല്ലാം. അപ്പൊ അതുകൊണ്ട് തന്നെ ധ്യാനിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സ്ഥിരീകൃതമാകുന്നത് വരെ, അദ്ദേഹത്തില് ഭഗവാനില് മനസ്സ് സ്ഥിരീകൃതമാകുന്നത് വരെ ഭഗവാന്റെ ആ സർവാതിശയമായ അതീന്ദ്രിയ രൂപത്തില് നിശ്ചയമായിട്ടും ഏകത്ര കേന്ദ്രീകരിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാന്റെ ആ രൂപത്തില്, അതീന്ദ്രിയമായ രൂപത്തില് നമ്മുടെ മനസ്സ് സ്ഥിരീകരിക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന് ആ രൂപത്തിൽ നമ്മൾ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. അവ്യക്തിഗതവാദികൾ അവരുടെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിന്റെ അന്തർധ്യാന ഹേതുവായി ദുഷ്കരമായ നടപടിക്രമങ്ങൾ അനുക്രമമായി അനുവർത്തിക്കുന്നുവെന്ന് ഭഗവത്ഗീത 12-ാം അധ്യായം 5-ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. അതായത് പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും, ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞത്. എന്നാൽ ഭക്തർ ഭഗവാന്റെ വ്യക്തിഗത സേവനത്തിലാകയാൽ പുരോഗമനം അനായാസമാകും. ആകയാൽ അവ്യക്തിഗതവാദിക്ക് വ്യക്തിശൂന്യ ധ്യാനം പരിതാപത്തിന്റെ അഥവാ ദുഃഖത്തിന്റെ ഉദ്ഗമസ്ഥാനമാകുന്നു. ഇവിടെ വ്യക്തിശൂന്യ തത്വജ്ഞാനിയേക്കാൾ ഭക്തന് ഉത്കർഷമുണ്ട്. വ്യക്തിശൂന്യവാദിക്ക് ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെക്കുറിച്ച് സന്ദേഹമുണ്ട്. ആകയാൽ പദാർത്ഥനിഷ്ഠമല്ലാത്ത ഒന്നിനെ ധ്യാനിക്കാൻ അയാൾ സദാ പരിശ്രമിക്കുന്നു. ഇക്കാരണത്താലാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിന്റെ നിസ്സന്ദേഹമായ ഏകാഗ്രതയെ സംബന്ധിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ ആധികാരികമായി പ്രസ്താവനയുള്ളത്. ഇവിടെ പറയുന്നത് അവ്യക്തിഗതവാദികള് ഭഗവാന്റെ
അവ്യക്തിഗതവാദികൾ അവരുടെ അവ്യക്തവും വ്യക്തിശൂന്യമായ ഭാവത്തിന്റെ അന്തർധ്യാന ഹേതുവായിട്ട് ദുഷ്കരമായ നടപടിക്രമങ്ങൾ അനുക്രമമായി അനുവർത്തിക്കുന്നുവെന്ന് ഭഗവത്ഗീത 12-ാം അധ്യായം 5-ാം ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നു. അതായത് ഇവിടെ എന്താ ചെയ്യുന്നത്? അവ്യക്തിഗതവാദികളെ കുറിച്ച് ഭഗവാൻ പറയുന്നുണ്ടല്ലോ, അവരെ ഭഗവാന്റെ അവ്യക്തമായിട്ടുള്ള വ്യക്തിശൂന്യമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് എന്തിന് പ്രയാസം കൂടുതലായിരിക്കും? പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും എന്നുള്ളത് ഭഗവാൻ പറയുന്നുണ്ട്. എന്നാൽ ഭക്തർക്കാണെങ്കിലോ ഭഗവാന്റെ വ്യക്തിഗത സേവനത്തില് ഉള്ളത് കൊണ്ട് തന്നെ ഭക്തർ അവർക്ക് പുരോഗമനം അനായാസന് എളുപ്പത്തിൽ തന്നെ സാധിക്കും. ആകയാൽ അവ്യക്തിഗതവാദിക്ക് വ്യക്തിശൂന്യ ധ്യാനം പരിതാപത്തിന്റെ അല്ലെങ്കിൽ ദുഃഖത്തിന്റെ ഉദ്ഗമസ്ഥാനമാണ്. അപ്പോൾ ഒരു അവ്യക്തിഗതവാദിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തിശൂന്യ ധ്യാനം എന്ന് പറയുന്നത് പരിതാപകരമായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ദുഃഖത്തിന്റെ സ്ഥാനമായിട്ടാണ് പറയുന്നത്. ഇവിടെ വ്യക്തിശൂന്യ തത്വജ്ഞാനിയേക്കാൾ ഭക്തന് ഉത്കർഷമുണ്ട്. ഇവിടെ ശൂന്യതയിലെ ഭഗവാനെ ആരാധിക്കുന്നതിനേക്കാൾ ഭക്തൻ അവിടെ എന്തുണ്ട്? ഉത്കർഷം. ഭക്തനാണ് എന്ത്? വേഗത്തില് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ പുരോഗതി ഉണ്ടാകുന്നത്. വ്യക്തിശൂന്യവാദിക്ക് ഭഗവാന്റെ വ്യക്തിഗത ഭാവത്തെ കുറിച്ച് സന്ദേഹമുണ്ട്. വ്യക്തിശൂന്യവാദിക്ക് എന്തിനെ കുറിച്ച് അറിയില്ല? ഭഗവാൻ എന്ന വ്യക്തിയെ കുറിച്ച് അറിയില്ല. ഭഗവാന്റെ ആ വ്യക്തിഗത ഭാവത്തെ കുറിച്ച് ആർക്ക് സന്ദേഹമാണ്? വ്യക്തിശൂന്യവാദിക്ക് സന്ദേഹമാണ്. ആകയാൽ പദാർത്ഥനിഷ്ഠമല്ലാത്ത ഒന്നിനെ ധ്യാനിക്കൽ അയാൾ സദാ പരിശ്രമിക്കുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തി എന്താണ് ചെയ്യുന്നത്? വ്യക്തി രൂപമല്ലാത്ത ആ ഒന്നിനെ, അതിനെ ധ്യാനിക്കാനാണ് വ്യക്തിശൂന്യവാദി ശ്രമിക്കുന്നത്. ഇക്കാരണത്താലാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിന്റെ നിസ്സന്ദേഹമായ ഏകാഗ്രതയെ സംബന്ധിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ ആധികാരികമായ പ്രസ്താവനയുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഭഗവാന്റെ യഥാർത്ഥ രൂപം, ആ വ്യക്തി രൂപത്തില് മനസ്സിന്റെ നിസ്സന്ദേഹമായിട്ടുള്ള ഏകാഗ്രതയെ കുറിച്ച്, അപ്പൊ മനസ്സുകൊണ്ട് ആ വ്യക്തി രൂപത്തിൽ ധ്യാനിക്കണം എന്നതിനെ കുറിച്ച് ആധികാരികമായിട്ട് ഇവിടെ ഭാഗവതത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നതിന്റെ കാരണം അതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. മാതാജി 8ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞ അതൊന്ന് ഇട്ട് തരണേ. 8ാമത്തെ ശ്ലോകത്തിലെ ഒരു ശ്ലോകം പറഞ്ഞില്ലേ മാതാജി? 24 ഭഗവാന്റെ പേരുകളല്ലേ? അത് ശംഖ് ചക്ര ഗദ പത്മം മാറുന്നതിനനുസരിച്ച് നമ്മുടെ ഏതോ ഒരു റീഡിംഗ് ബുക്കിൽ നിങ്ങൾക്ക് വായിച്ചോ? അതെങ്കിലും അത് റീഡിംഗ് ക്ലാസ്സില് ഇല്ല, ആ ബുക്ക് നിങ്ങൾ വായിച്ചിട്ടില്ല. അത് പറയുന്നുണ്ട് ശ്രീല പ്രഭാതരുടെ അടുത്ത് പറയുന്നുണ്ട് അതെല്ലാതും. ഇത് ശ്ലോകമാണ്. ഈ ശ്ലോകം പഠിച്ചാൽ നമുക്ക് ആ 24 എണ്ണം നമുക്ക് കിട്ടും. ഹരേ കൃഷ്ണ. കേശവ നാരായണ മാധവ ഗോവിന്ദ വിഷ്ണു മധുസൂദന ത്രിവിക്രവാമന ശ്രീധര ഋഷികേശ പത്മനാഭ ദാമോദര സംകർഷണ വാസുദേവ പ്രദ്യുപ്ന അനിരുദ്ധ പുരുഷോത്തമ അഥോക്ഷജ നരസിംഹ അച്യുത ജനാർദ്ദന ഉപേന്ദ്ര ഹരി ശ്രീകൃഷ്ണ നമോസ്തുതേ. അപ്പം അത് നമ്മുടെ എന്താണ്? ശംഖ് ചക്ര ഗദ പത്മം മാറുന്നതിനനുസരിച്ച് വരുന്ന പേരുകൾ. പത്മം ശംഖ് ചക്ര ഗദ അത് വരുമ്പോൾ കേശവനാകും. പിന്നെ ശംഖ് പത്മം ഗദ ചക്ര നാരായണനാകും. അങ്ങനെ ഓരോരുത്തരുടെയും ഇതുണ്ട്. ആ ഓർഡറിൽ അപ്പൊ തുടക്കം ഓർഡർ വരുന്നത് ഇങ്ങനെയാണ് എപ്പോഴും. എവിടെയാണ് പറഞ്ഞത്? ഫസ്റ്റ് വലത് കൈയുടെ താഴെ, വലത് കൈയുടെ മുകളില്, ഇടത് കൈയുടെ മുകളില്, ഇടത് കൈയുടെ താഴെ. ആ ഒരു ഓർഡറിലാണ് ഇത് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് ആ പേരുകൾ മാറാണ് വരുന്നത്.